അപ്പോൾ ആ രാഷ്ട്രീയ ചിത്രം മെല്ലെ മെല്ലെ തെളിഞ്ഞു വരുമ്പോൾ അതിനെ കൃത്യമായി പ്രാവർത്തികമാക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മളെപ്പോലുള്ള ആളുകൾക്ക്, പ്രവർത്തകരായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകൾക്ക് നിർവഹിക്കാനുള്ളത്. അത് തീർച്ചയായിട്ടും നമുക്കൊക്കെ നിർവഹിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ ശുഭപ്രതീക്ഷ. എല്ലാ നിലയ്ക്കും നമ്മുടെ നാട് തകർക്കപ്പെടുകയാണ്. ഒരു ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പ് യഥാർത്ഥത്തിൽ ആശ്രയിച്ചിരിക്കുന്നത് തലപ്പത്തുള്ള ചില വ്യക്തികളുടെ വ്യക്തിപരമായിട്ടുള്ള മിടുക്കിൻ്റെ അടിസ്ഥാനത്തിലല്ല. ഏറ്റവും മുകളിലുള്ള ഭരണാധികാരിക്ക് 56 ഇഞ്ചിൻ്റെ നെഞ്ചളവുണ്ടോ ഇരട്ട ചങ്കുണ്ടോ എന്നുള്ളതൊന്നും ഒരു പ്രസക്തമായ വിഷയമേ അല്ല. ജനാധിപത്യം നിലനിൽക്കുന്നത് ജനാധിപത്യ സ്ഥാപനങ്ങളുടെ കാര്യത്തിലാണ്, ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ നിഷ്പക്ഷതയിലും കാര്യക്ഷമതയിലും വിശ്വാസ്യതയിലുമൊക്കെയാണ് ഈ സിസ്റ്റം അടിസ്ഥാനപരമായി നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ വിശ്വാസ്യതയാണ്, ആ ക്രെഡിബിലിറ്റിയാണ് ദൗർഭാഗ്യവശാൽ ഇന്ന് വലിയ രീതിയിൽ തച്ച് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് നമുക്ക് അത്തരത്തിലുള്ള ഓരോ ജനാധിപത്യ സ്ഥാപനത്തിൻ്റെയും അനുഭവം നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അത് ജുഡീഷ്യറി ആവട്ടെ, റിസർവ് ബാങ്ക് അടക്കമുള്ള ബാങ്കിങ് സംവിധാനമാവട്ടെ, CBI അടക്കമുള്ള നമ്മുടെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികളുടെ വിശ്വാസ്യതയാവട്ടെ, നമ്മുടെ സർവകലാശാലകളാവട്ടെ, നമ്മുടെ അക്കാദമിക് നേതൃത്വമാവട്ടെ, നമ്മുടെ മാധ്യമങ്ങളാവട്ടെ, അതൊക്കെ ബോധപൂർവം തകർക്കുക എന്നുള്ളതാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന ആളുകൾ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇന്ത്യയെ വീണ്ടെടുക്കാൻ, ഇന്ത്യയുടെ ജനാധിപത്യ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയും നിഷ്പക്ഷതയും ജനസമക്ഷം വീണ്ടെടുക്കാൻ അതിന് നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കും ലോകത്തിന് പുറത്ത് ജീവിക്കേണ്ടി വരുമ്പോഴും ഇന്ത്യയെ മനസ്സിൽ കരുതി മുന്നോട്ട് പോകുന്ന ആളുകൾക്കും ഒരുപോലെ നിർവഹിക്കാനുള്ളത്. NCC ആ ഒരു ഉത്തരവാദിത്തം കൂടി നിർവഹിക്കുന്നുണ്ട് എന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്. കാരണം ലോകത്തിൻ്റെ എവിടെ പോയാലും ഇന്ന് ഇത്തരം ചില ആശയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ട തലത്തിലേക്ക് ഉയർത്തി കൊണ്ടുവരാൻ, അത് മിഡിൽ ഈസ്റ്റിലാവട്ടെ, ഇവിടെ നേരത്തെ TT സാഹിബ് പറഞ്ഞതുപോലെ എവിടെയൊക്കെ KMCC യുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് നടത്താൻ സാധിക്കുന്നുണ്ട്, അവിടങ്ങളിലൊക്കെ ഈ നിലയിൽ നിങ്ങൾക്ക് നടത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു കാര്യമായി കരുതുകയാണ്. കേരളത്തിലേക്ക് വരുമ്പോഴും നമുക്ക് വലിയ വെല്ലുവിളികളെ തന്നെയാണ് നേരിടേണ്ടതായിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ അടിസ്ഥാനപരമായി ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ തന്ത്രത്തിൻ്റെ ഭാഗമായി സ്വീകരിച്ചു പോരുന്ന ഒരു ഭരണകൂടത്തിനെ തന്നെയാണ് നമുക്ക് കേരളത്തിലും കാണാൻ സാധിക്കുന്നത്. ഒരു സർക്കാരിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഉത്തരവാദിത്തം എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നുള്ളതാണ്. ഒരു നാടിന് നവോത്ഥാനമാണോ സമാധാനമാണോ വേണ്ടത് എന്ന് ചോദിച്ചാൽ നമുക്ക് നിസ്സംശയം മറുപടി പറയാൻ സാധിക്കണം, ആദ്യം സമാധാനമാണ് വേണ്ടത്. നവോത്ഥാനത്തിന് നമ്മൾ എതിരായിട്ടല്ല, പക്ഷേ ഒരു സമൂഹം എപ്പോഴും മുന്നോട്ട് പോകുന്നത് നേർരേഖയിലല്ല, ലീനിയറായിട്ട് മാത്രം ആയിരിക്കണമെന്നില്ല. 2 സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ ചിലപ്പോൾ 1 സ്റ്റെപ്പ് പുറകോട്ട് വെക്കേണ്ടതായിട്ട് വരും. പക്ഷെ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ 1 സ്റ്റെപ്പ് മാറ്റി വെക്കേണ്ടി വരികയാണെങ്കിൽ അത് നേരത്തെ പറഞ്ഞ ഭരണാധികാരിയുടെ ഇരട്ട ചങ്ക് എന്ന് പറയുന്ന ഇമേജിന് കോട്ടം തട്ടിയേക്കുമോ എന്ന ഭയപ്പാടിൽ ആശങ്കയിൽ താൻ പിടിച്ച മുയലിന് 3 കൊമ്പ് തന്നെയാണ് എന്ന് ചടിച്ച് അതിൽ പിടിവാശി കാണിച്ച് ആ പിടിവാശിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി നാടിനെ ഭിന്നിപ്പിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നമ്മൾ സമീപകാലത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുന്നത്. നമുക്ക് മുന്നോട്ട് പോകണം,
സ്ത്രീ പുരുഷ സമത്വം അടക്കമുള്ള ആധുനിക ആശയങ്ങൾ കൂടുതൽ ഗൗരവതരമായി തന്നെ ചർച്ച ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കണം. അങ്ങനെയാണ് നമ്മൾ ഈ ആശയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് 33% വനിതാ സംവരണം പഞ്ചായത്തുകളിൽ നടപ്പാക്കാൻ ശ്രീ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടം തൊട്ട് നമ്മൾ പരിശ്രമിച്ചു പോരുകയും പിന്നീടത് ഈ രാജ്യത്തിൻ്റെ മുക്കിലും മൂലയിലും നമ്മൾ പ്രാവർത്തികമാക്കുകയും ചെയ്തു. പല നിസ്സാരമായിട്ടുള്ള നിസ്സാരമെന്ന് തോന്നുന്ന പല ചുവടുവെപ്പുകളും ആ ദിശയിലേക്ക് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരുപാട് ഉദാഹരണങ്ങളിലൂടെയും നമുക്ക് കാണാൻ സാധിക്കും. ഉദാഹരണത്തിന്, കഴിഞ്ഞ UPA ഗവൺമെൻറ്റാണ് റേഷൻ കാർഡുകൾ പുതുക്കുമ്പോൾ നമ്മളൊരു തീരുമാനമെടുത്തത്, റേഷൻ കാർഡുകളിൽ ഇനി മുതൽ കുടുംബനാഥനല്ല വേണ്ടത്, കുടുംബനാഥയാണ് വേണ്ടത്. വളരെ നിസ്സാരമായിട്ടൊരു കാര്യമാണ്, പക്ഷേ അതുണ്ടാക്കുന്ന ഒരു മനോഭാവ മാറ്റം എത്രത്തോളം വലുതാണ് എന്നുള്ളത് ഒന്ന് ആഴത്തിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിക്കുമ്പോൾ കേരളം പോലുള്ള സംസ്ഥാനങ്ങളുടെ അനുഭവം എടുത്തു നോക്കിയാൽ അതിലേതാണ്ട് 90% ഗുണഭോക്താക്കളായി വരുന്നത് വനിതകളാണ്, സ്ത്രീകളാണ് തൊഴിലാളികളായി കടന്നു വരുന്നത്. അവരുടെ അക്കൗണ്ടുകളിലേക്കാണ് അവരുടെ അധ്വാനത്തിൻ്റെ പ്രതിഫലമായി കൂലിയായി ഓരോ നിസ്സാര തുകയും ആഴ്ചയിൽ ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നത്. അതുണ്ടാക്കുന്ന ആത്മവിശ്വാസം കുടുംബങ്ങൾക്കകത്ത് സ്ത്രീകൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന അംഗീകാരം, അവരുടെ വാക്കിന് കിട്ടുന്ന വില, അതൊക്കെ നമ്മുടെ സമൂഹത്തെ മാറ്റുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങളിലൂടെയാണ് സമൂഹത്തിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച സ്ത്രീ സമത്വത്തിൻ്റെയും സ്ത്രീ മുന്നേറ്റത്തിൻ്റെയും ആശയങ്ങളിലേക്ക് സമൂഹത്തെ പതുക്കെ പതുക്കെ നമുക്ക് പാകപ്പെടുത്തിയെടുക്കേണ്ടത് എന്നുള്ളതാണ് ദീർഘവീക്ഷണമുള്ളൊരു ഭരണാധികാരി കാണേണ്ടത്. അതിനൊക്കെ ശേഷമാണ് വിശ്വാസത്തിൻ്റെയും വൈകാരികതകളുടെയും മേഖലയിലേക്കുള്ള കടന്നുകയറ്റമാകാവും. പക്ഷേ ഒറ്റയടിക്ക് ഇരിക്കു വിളിക്കുന്നതിന് മുമ്പ് വിശ്വാസങ്ങളും വൈകാരികതകളും ഒക്കെ ആളുകൾ മാറ്റിവെച്ചുകൊണ്ട് ആചാരങ്ങളും അതുപോലെ തന്നെ അനുഷ്ഠാനങ്ങളും ഒക്കെ അട്ടിമറിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്ന രീതിയിൽ കാര്യങ്ങൾ വരണം, അത് വന്നില്ല എങ്കിൽ നിങ്ങൾ മുഴുവൻ പുരോഗമന വിരുദ്ധരാണ്, നിങ്ങൾ മുഴുവൻ സ്ത്രീ വിരുദ്ധരാണ്, നിങ്ങൾ മുഴുവൻ പിന്തിരിപ്പന്മാരാണ് എന്ന് ഞങ്ങൾ അങ്ങ് മുദ്ര കുത്തിക്കളയും എന്ന് പറഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കാൻ വേണ്ടി എന്തിനാണ് ഇന്നത്തെ കേരളത്തിലെ സർക്കാർ തയ്യാറായി കടന്നു വന്നത് എന്ന് ചോദിച്ചാൽ അവർക്കതിന് കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ലക്ഷ്യം പുറകിലുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുള്ളത്. അത് മറ്റൊന്നുമല്ല സംഘപരിവാറാണ് ഇവിടെ ഒരു വിസിബിലിറ്റി വർദ്ധിപ്പിച്ചു നൽകുക. സംഘപരിവാറിന് അവരുടെ പ്രവർത്തനങ്ങൾ ഒരു വലിയ തലത്തിലേക്ക് വളർത്തി കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സാമൂഹ്യ അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുക്കുക. എപ്പോഴും ഇത്തരത്തിലുള്ള ആശങ്കകളുടെ മറപിടിച്ചുകൊണ്ടാണ് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. പ്രകോപിതരായ ജനങ്ങളെയാണ്, സംശയാലങ്ങളായിട്ടുള്ള ജനങ്ങളെയാണ്, ആശങ്കാകുലരായിട്ടുള്ള ജനസാമാന്യത്തെയാണ് അവർക്കെപ്പോഴും സ്വാധീനിക്കാൻ സാധിക്കുക. അങ്ങനെ സംഘപരിവാറിനെ പോലെയുള്ള ഹിന്ദുത്വ ഭീകരവാദ പ്രസ്ഥാനങ്ങൾക്ക് തങ്ങളുടെ പ്രവർത്തന മണ്ഡലം കൂടുതൽ വിപുലീകരിക്കാനും ഒറ്റയടിക്ക് കൂടുതൽ അനുയായികളെ ഉണ്ടാക്കി കൊടുക്കാനും കഴിയുന്ന തരത്തിൽ കേരളത്തിൻ്റെ സൗഹാർദ്ദപരമായിട്ടുള്ള സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കുക എന്നുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള ലക്ഷ്യമാണ് ദൗർഭാഗ്യവശാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് വിവേകത്തിൻ്റെ ശബ്ദം ആദ്യം അല്പം പതർച്ചയിലാണെങ്കിൽ പോലും പിന്നീട് കൂടുതൽ കൂടുതൽ തെളിഞ്ഞു വരുന്നത്, കൂടുതൽ കൂടുതൽ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ അത് മാറുന്നത് എന്നുള്ള കാര്യം നമുക്ക് ശുഭാപ്തി വിശ്വാസം പകരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആരൊക്കെ എന്തെല്ലാം തരത്തിൽ കേരളത്തിലെ ജനാധിപത്യ മുന്നണിയെ തകർക്കാൻ ശ്രമിച്ചാൽ ആത്യന്തികമായി ഈ സമൂഹത്തെ കെട്ടുറപ്പോടുകൂടി ഒരുമിപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടി, നമ്മുടെ നാടിൻ്റെ വികസന സംസ്കാരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി, ഈ നാടിൻ്റെ അടിസ്ഥാന നന്മകളെ സംരക്ഷിച്ചു നിർത്തുന്നതിന് വേണ്ടി, അതിന് ഗുണകരമാവുക,
ജനാധിപത്യ ചിന്തകളും അതിനോട് ചേർന്ന് നിൽക്കുന്ന മതേതര പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങളുമായിരിക്കും എന്നുള്ള കാര്യം ഇന്ന് ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബോധ്യമായി വരുന്നുണ്ട്. ആ ബോധ്യത്തെ കൂടുതൽ വിപുലീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal. 24 branches. Bound to generation since 1937. Seen at Silks and Saris, Metro Plaza, Thirur Road, Kottakkal.